അല്ലെ ശ്രീ മാധവേന്ദ്രപുരിയുടെ ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ടാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. മാധവേന്ദ്രപുരി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരിയുടെയും ഗുരുവാണ് മാധവേന്ദ്രപുരി. ഹരേ കൃഷ്ണ. നാലാമത്തെ അധ്യായത്തിന്റെ സംഗ്രഹം പ്രഭുപാദരിവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ നോക്കാം. ഈ 4-ാം അധ്യായത്തിന് ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ തന്റെ അമൃതപ്രവാഹ ഭാഷ്യത്തിൽ താഴെ കൊടുത്തുള്ള സംഗ്രഹം നൽകിയിരിക്കുന്നു. ഛത്രഭോഗത്തിലൂടെ പ്രയാണം ചെയ്ത് വൃദ്ധമന്ത്രേശ്വരത്ത് വന്ന ശ്രീ ചൈതന്യ മഹാപ്രഭു ഒഡീഷയുടെ അതിർത്തിയിൽ എത്തിച്ചേർന്നു. വിവിധ ഗ്രാമങ്ങളിലൂടെയുള്ള പ്രയാണത്തിലുടനീളം കീർത്തനം ചെയ്തും വിശ്വസീകരിച്ചും അവിടുന്ന് അതീന്ദ്രിയ ആനന്ദം ആസ്വദിച്ചു. ഈ വിധത്തിൽ അവിടുന്ന് ഗോപിനാഥ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രശസ്തമായ രമുണ ഗ്രാമത്തിലെത്തി. തന്റെ ഗുരുവായ ഈശ്വരപുരിയിൽ നിന്നും ശ്രവിച്ചിരുന്ന മാധവേന്ദ്രപുരിയുടെ ലീലകൾ അവിടെ വെച്ച് മഹാപ്രഭു ഇപ്രകാരം വർണ്ണിച്ചു. മാധവേന്ദ്രപുരി ഗോവർദ്ധനത്തിൽ താമസിച്ചു കൊണ്ടിരുന്നപ്പോൾ ഗോപാല വിഗ്രഹം വനത്തിലുണ്ടെന്ന് ഒരു രാത്രിയിൽ അദ്ദേഹം സ്വപ്നത്തിൽ ദർശിച്ചു. അടുത്ത പ്രഭാതത്തിൽ അയൽവാസികളായ സുഹൃത്തുക്കളുടെ സഹായത്തോടെ അദ്ദേഹം വിഗ്രഹം കുഴിച്ചെടുത്തു. ആ ഗോപാല വിഗ്രഹം അദ്ദേഹം ആഘോഷപൂർവ്വം ഗോവർദ്ധനഗിരിയുടെ മുകളിൽ പ്രതിഷ്ഠിച്ചു. ഗോപാലന് ആരാധിക്കപ്പെടുകയും അന്നകൂട ഉത്സവം ആചരിക്കപ്പെടുകയും ചെയ്തു. ഈ ഉത്സവത്തെ പറ്റി എല്ലായിടത്തും അറിയുകയും അയൽ ഗ്രാമങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഉത്സവത്തിൽ പങ്കെടുക്കാനായി വരികയും ചെയ്തു. ഒരു രാത്രിയിൽ ഗോപാലമൂർത്തി വീണ്ടും ഒരു സ്വപ്നത്തിൽ മാധവേന്ദ്രപുരിക്ക് പ്രത്യക്ഷനാവുകയും ജഗന്നാഥപുരിയിൽ പോയി ചന്ദനം കൊണ്ടുവന്ന് തന്റെ തിരുവുടലിൽ ലേപനം ചെയ്യുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ആജ്ഞ ലഭിച്ച ഉടനെ മാധവേന്ദ്രപുരി ഒഡീഷയിലേക്ക് പുറപ്പെട്ടു. ബംഗാളിലൂടെ യാത്ര ചെയ്യുന്നതിൽ രമുണ ഗ്രാമത്തിലെത്തിയ അദ്ദേഹത്തിന് അവിടെ ഗോപിനാഥനെ നിവേദിച്ച ഒരു കലം പാൽപായസം കീർ ലഭിച്ചു. അപ്പോൾ പാൽപായസത്തിന് പറയുന്ന പേരാണ് കീർ എന്ന്. ആ പാൽക്കലം ഗോപിനാഥൻ മോഷ്ടിച്ചെടുത്ത് മാധവേന്ദ്രപുരിക്ക് നൽകിയതായിരുന്നു. അന്നു മുതൽ ഗോപിനാഥമൂർത്തി ക്ഷീരചോര ഗോപിനാഥൻ അഥവാ പാൽപായസം മോഷ്ടിച്ച വിഗ്രഹം എന്നറിയപ്പെടുന്നു. ജഗന്നാഥപുരിയിലെത്തിയ മാധവേന്ദ്രപുരിക്ക് ഒരു മൗണ്ട് ചന്ദനവും 20 തോല പച്ചക്കർപ്പൂരവും കൊണ്ടുപോകാൻ രാജാവിൽ നിന്നും അനുമതി ലഭിച്ചു. രണ്ടുപേരുടെ സഹായത്തോടെ അദ്ദേഹം ഈ സാധനങ്ങൾ യമുനയിൽ എത്തിച്ചു. ആ ചന്ദനം കുഴമ്പാക്കി പച്ചക്കർപ്പൂരവുമായി ചേർത്ത് ഗോപിനാഥന്റെ ശരീരത്തിൽ ആലേപനം ചെയ്യാൻ ഗോവർദ്ധനഗിരിയിലേക്ക് ഗോപാലൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന് വീണ്ടും സ്വപ്ന ദർശനമുണ്ടായി. മാധവേന്ദ്രപുരി ഈ ആജ്ഞ നിറവേറ്റിയതിനു ശേഷം ജഗന്നാഥപുരിയിലേക്ക് തിരിച്ചുപോയി. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ കഥ ശ്രീ നിത്യാനന്ദ പ്രഭുവിനും മറ്റു ഭക്തന്മാർക്കും വർണ്ണിച്ചു കൊടുക്കുകയും മാധവേന്ദ്രപുരിയുടെ ഭക്തിയുത സേവനത്തെ പുകഴ്ത്തുകയും ചെയ്തു. മാധവേന്ദ്രപുരി രചിച്ച ചില ശ്ലോകങ്ങൾ ചെലവെ അവിടുന്ന് ഹർഷോന്മാദ ഭാവത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. പക്ഷെ ധാരാളം ആളുകൾ അവിടെ കൂടിയിട്ടുണ്ടെന്ന് കണ്ട അവിടുന്ന് സ്വയം ആ ഭാവത്തെ നിയന്ത്രിക്കുകയും കുറച്ച് പായസപ്രസാദം ഭക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് ആ രാത്രിയിൽ അവിടെ വസിക്കുകയും അടുത്ത പ്രഭാതത്തിൽ ജഗന്നാഥപുരിയിലേക്കുള്ള യാത്ര പുനരാരംഭിക്കുകയും ചെയ്തു. പ്രഭാത് ചെയ്യും. ഇപ്പോ മാധവേന്ദ്രപുരിയുടെ ലീലയെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. മാധവേന്ദ്രപുരി വൃന്ദാവനത്തിൽ ഗോവർദ്ധനത്തിൽ വസിക്കുമ്പോൾ ഒരു ദിവസം സ്വപ്നത്തില് ഭഗവാൻ വരികയും ഞാനിവിടെ ഈ ഒരു ഗുഹയിലുണ്ട്, ഇവിടെ ഒരു കാട്ടിലുണ്ട് എന്ന് പറയുകയും അങ്ങനെ അവിടെ നിന്നും ഭഗവാന്റെ രൂപം അവിടുന്ന് കിട്ടുകയും ചെയ്യും. കണ്ടെടുത്ത് അവിടെ ഗോവർദ്ധനത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കുകയുണ്ടായി ഗോപാൽജി. അപ്പോ അദ്ദേഹം ഒരു ദിവസം സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഭയങ്കരം ചൂടാണ്, അതുകൊണ്ട് എനിക്ക് മലയ ചന്ദനം ആവശ്യമുണ്ട്, ചന്ദനം കൊണ്ടുവരണം. ജഗന്നാഥപുരിയിൽ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മാധവേന്ദ്രപുരി ജഗന്നാഥപുരിയിലേക്ക് ചന്ദനം കൊണ്ടുവരാനായിട്ട് പുറപ്പെടുകയും പോകുന്ന വഴിയിൽ അവിടെ ഗോപിനാഥ ക്ഷേത്രം, ജഗന്നാഥപുരിയിൽ ഗോപിനാഥ ക്ഷേത്രത്തിൽ സന്ദർശിക്കുകയും അവിടെ ഗോപിനാഥ ഭഗവാനെ
പാൽപായസം നിവേദിച്ചിരുന്നു, കീർ എന്ന് പറയും. അപ്പോ അത് എന്താ പറയാ 12 പാത്രങ്ങളിലായിട്ട് പൂജാരി അവിടെ നിവേദിച്ചിരുന്നു. അപ്പോ അതിൽ നിന്നും ഒരു പാത്രം പാൽപായസം എടുത്ത് ഭഗവാൻ മാറ്റി വെക്കുകയുണ്ടായി മാധവേന്ദ്രപുരിക്ക് കൊടുക്കാനായിട്ട്. പൂജാരി വന്ന് തിരിച്ചു കൊണ്ടുപോയപ്പോൾ 11 പാത്രം മാത്രമേ, ഒരു പാത്രം ഭഗവാൻ എടുത്തു. പിന്നീട് ആ പൂജാരിയോട് അവിടെ ഗോപിനാഥ ക്ഷേത്രത്തില് മാധവേന്ദ്രപുരി വന്നപ്പോൾ പൂജാരിയോട് പറഞ്ഞു, ഒരു പാത്രം പാൽപായസം മാധവേന്ദ്രപുരിക്ക് കൊടുക്കാനായിട്ട്. പാൽപായസമൊക്കെ സാധാരണ ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കുടിച്ചിട്ടുണ്ട്. അപ്പോ പറഞ്ഞു, ഞാൻ മാധവേന്ദ്രപുരിക്ക് വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് നീ എടുത്തിട്ട് കൊടുക്കാനായിട്ട് പറയുണ്ടായി. അങ്ങനെ മാധവേന്ദ്രപുരിക്ക് ഭഗവാൻ പാൽപായസം കൊടുക്കുകയുണ്ടായി. പിന്നീട് അവിടെ നിന്ന് പോയിട്ട് ചന്ദനമൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നപ്പോഴും അവിടെ രമണയിലെത്തിയിട്ട് ഗോപിനാഥ ക്ഷേത്രത്തില് വിശ്രമിക്കുകയുണ്ടായി. അപ്പോൾ ഗോപിനാഥ ഭഗവാൻ പറഞ്ഞു, വൃന്ദാവനത്തുള്ള ഗോപാൽ പറഞ്ഞു, നീ ചന്ദനം കൊണ്ട് ഗോവർദ്ധനത്തിലേക്ക് വരണ്ട, ഗോപിനാഥന് നീ ആ ചന്ദനം ചാർത്തിക്കൊള്ളൂ, അപ്പോൾ എനിക്ക് ഇവിടെ തണുപ്പ് അനുഭവപ്പെടും. എനിക്ക് അവിടെ ഗോപിനാഥന് ചാർത്തുകയാണെങ്കിൽ എനിക്ക് ലഭിക്കും ഇവിടെ ഗോവർദ്ധനത്തിൽ എന്ന് പറഞ്ഞു. അതാണ് ഭഗവാൻ എല്ലായിടത്തും ഒന്ന് തന്നെയാണ് അല്ലെ. പലരും പറയും ഇസ്കോണിലെ ഭഗവാൻ, ഇസ്കോണിന്റെ കൃഷ്ണൻ, മറ്റുള്ളവരുടെ കൃഷ്ണൻ, അങ്ങനെ അല്ലെ. കൃഷ്ണൻ ഒന്നേ ഉള്ളൂ എല്ലായിടത്തും, അത് ഭഗവാൻ ഇവിടെ തെളിയിക്കുകയുണ്ടായി. അപ്പൊ ഗോപിനാഥ ഭഗവാന് ചന്ദനം ചാർത്തിയപ്പോൾ ആ ഗോവർദ്ധനത്തിലുള്ള ഗോപാലിന്റെ ചൂട് തണുക്കുകയുണ്ടായി. നല്ല എന്താ പറയാ സന്തോഷമാവും. ആ ലീലകളെ കുറിച്ചൊക്കെ മഹാപ്രഭുവിടെ വിവരിക്കുന്നു, അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായിട്ടുള്ള ഈശ്വരപുരിയിൽ നിന്നാണ് മഹാപ്രഭു ദീക്ഷ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിൻ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥ ക്ഷീരചോരാഭിതോ ഭൂത് ശ്രീഗോപാല പ്രാദുരാസീത് വശസം യത് പ്രാംനാഥം മാധവേന്ദ്രം നതോസ്മി. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥ ക്ഷീരചോരാഭിതോ ഭൂത് ശ്രീഗോപാല പ്രാദുരാസീത് വശസൻ യത് പ്രാംനാഥം മാധവേന്ദ്രം നതോസ്മി. ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ആർക്കു വേണ്ടി പാൽപായസം മോഷ്ടിച്ചതിനാണോ ഗോപിനാഥ വിഗ്രഹം ക്ഷീരചോര ഗോപിനാഥൻ എന്ന് പ്രശസ്തനായത്, ആ മാധവേന്ദ്രപുരിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ആ മാധവേന്ദ്രപുരിയുടെ പ്രേമഭക്തിയിൽ സന്തുഷ്ടനായ ഗോവർദ്ധനത്തിലെ ഗോപാല വിഗ്രഹം ജനങ്ങൾക്ക് ദർശനം വരും. അപ്പൊ അതുമുതല് മാധവേന്ദ്രപുരിക്ക് പാൽപായസം മോഷ്ടിച്ച് നൽകിയതിനു മുതൽ ആ ഗോപിനാഥന്റെ പേരെന്താണ്? ക്ഷീരചോര ഗോപിനാഥ്. ക്ഷീരചോര അല്ലെ. ചോരൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്രജപ്രസീതം നവനീത ചോരൻ, വില്ലമംഗല ഠാക്കൂർ പറയുന്നു അല്ലെ. ചോരൻ എന്ന് പറഞ്ഞാൽ കള്ളൻ. പാൽപായസം മോഷ്ടിച്ച ഗോപിനാഥൻ എന്ന പേരിൽ, ക്ഷീരചോര ഗോപിനാഥൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടു ഗോപിനാഥ ഭഗവാൻ. ജയ ജയ ഗൗരചന്ദ്ര ജയ നിത്യാനന്ദ ജയ ധൃതചന്ദ്ര ജയ ഗൗരഭക്ത വൃന്ദ. ഗൗരചന്ദ്രൻ എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിനും അദ്വൈത പ്രഭുവിനും എല്ലാ മഹാപ്രഭുവിന്റെ എല്ലാ ഭക്തന്മാർക്കും എല്ലാ സ്തുതികളും. മഹാപ്രഭു ജഗന്നാഥപുരിയിലേക്ക് പോവുകയും ജഗന്നാഥ ഭഗവാനെ ദർശിക്കുകയും ചെയ്തു. സാർവഭൗമ ഭട്ടാചാര്യനുമായി അവിടുന്ന് കൂടിക്കാഴ്ച നടത്തി. ഈ ലീലകളെല്ലാം വൃന്ദാവൻ ദാസ് താക്കൂർ ചൈതന്യ ഭാഗവതത്തിൽ വിസ്തരിച്ച് വർണ്ണിച്ചിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പ്രവൃത്തികളെല്ലാം പ്രകൃത്യ അത്ഭുതകരവും മധുരവുമാണ്. വൃന്ദാവൻ ദാസ് താക്കൂറാൽ വർണ്ണിക്കപ്പെട്ടപ്പോൾ അവ അമൃതവർഷം പോലെയായിത്തീർന്നു. ഈ സംഭവങ്ങളെല്ലാം മുമ്പേ തന്നെ ശ്രീല വൃന്ദാവൻ ദാസ് താക്കൂർ ഹൃദ്യമായി വിവരിച്ചിട്ടുള്ളതിനാൽ അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ എന്നിൽ അഹങ്കാരം അനാവശ്യമായി വളരുമെന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കട്ടെ. അതൊരു നല്ല കാര്യമല്ല. അങ്ങനെ വിവരിക്കാനുള്ള ശക്തിയും എനിക്കില്ല. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയാം, വൃന്ദാവൻ ദാസ് താക്കൂർ ഈ ലീലകളെ കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വൃന്ദാവൻ ദാസ് താക്കൂർ ചൈതന്യമംഗളത്തിൽ, ഇപ്പോൾ ചൈതന്യ ഭാഗവതം എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്തിൽ
മുമ്പേ തന്നെ വിപുലമായി വിവരിച്ചിട്ടുള്ള ആ സംഭവങ്ങളുടെ ഒരു സംഗ്രഹം മാത്രം ഞാനിവിടെ അവതരിപ്പിക്കും. ചില സംഭവങ്ങൾ അദ്ദേഹം വിപുലമായി വിവരിക്കുന്നതിന് പകരം ചുരുക്കം മാത്രമാണ് നൽകിയിട്ടുള്ളത്. അവ ഈ ഗ്രന്ഥത്തിൽ വിശദീകരിക്കാൻ ഞാൻ ശ്രമിക്കാം. അതിനാൽ വൃന്ദാവൻ ദാസ് ഠാക്കൂറിന്റെ പാതാരവിന്ദങ്ങളിൽ സാദരം പ്രണമിക്കുന്നു. എന്റെ ഈ പ്രവൃത്തി അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളോടുള്ള അപരാധമാവുകയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്രകാരം മഹാപ്രഭു തന്റെ 4 ഭക്തന്മാരോടൊപ്പം ജഗന്നാഥപുരിയിലേക്ക് ഗമിച്ചു. അവിടുന്ന് അത്യുത്സാഹപൂർവം അവരോടൊപ്പം ഭഗവത് നാമമായ ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്തു. ഓരോ ദിവസവും മഹാപ്രഭു സ്വയം ഓരോ ഗ്രാമത്തിലേക്ക് പോവുകയും പ്രസാദം തയ്യാറാക്കുന്ന ധാരാളം അരിയും മറ്റു ഭക്ഷ്യവസ്തുക്കളും ആ ഗ്രാമത്തിൽ നിന്നും ശേഖരിക്കുകയും ചെയ്തു. അവരുടെ മാർഗത്തിൽ അനേകം നദികളുണ്ടായിരുന്നു. ഓരോ നദിയിലും നികുതി പിരിവുകാരും ഉണ്ടായിരുന്നു. അവരാരും ഭഗവാന് വിഘ്നമുണ്ടാക്കിയില്ല. അവിടുന്ന് അവരോട് കരുണ കാട്ടുകയും ചെയ്തു. ഒടുവിൽ അവിടുന്ന് യമുന ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. രമുണ ക്ഷേത്രത്തിലെ ഗോപിനാഥ വിഗ്രഹം അതിമനോഹരമായിരുന്നു. മഹാപ്രഭു ഭക്തിപൂർവം അവിടെ ദർശനം ചെയ്യുകയും വിഗ്രഹത്തെ പ്രണമിക്കുകയും ചെയ്തു. താന്റെ പാദ പത്മനികട പ്രണമ കരിതേ താന്റെ പുഷ്പ ചൂടാപ്പടില പ്രഭുരത് മതാത്തെ. മഹാപ്രഭു ഗോപിനാഥന്റെ പാദപത്മങ്ങളിൽ പ്രണമിച്ചപ്പോൾ ഗോപിനാഥന്റെ ശിരസിലെ പുഷ്പകിരീടം ഭഗവാന്റെ ശിരസിൽ നിന്നും മഹാപ്രഭുവിന്റെ ശിരസിലേക്ക്. ചൂടപ്പായ മഹാപ്രഭുര ആനന്ദിത മന ബഹു നൃത്യാഗീത കൈലാലയ ഭക്തഗണ. ഗോപിനാഥന്റെ കിരീടം തന്റെ ശിരസിൽ വീണപ്പോൾ മഹാപ്രഭു അത്യന്തം സന്തുഷ്ടനായി. അതിനാൽ അവിടുന്ന് തന്റെ ഭക്തന്മാരോട് കൂടി വിവിധ രീതികളിൽ നൃത്തവും കീർത്തനവും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തീവ്ര ഭക്തിയും അനുപമ സൗന്ദര്യവും ദിവ്യ ഗുണങ്ങളും ഗോപിനാഥന്റെ ദാസന്മാരെ അത്ഭുതസ്തബ്ധരാക്കി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടുള്ള സ്നേഹം മൂലം അവർ അവിടത്തേക്ക് നാനാവിധത്തിലുള്ള സേവനങ്ങൾ ചെയ്യും. അവിടുന്ന് ആ രാത്രി ആ ക്ഷേത്രത്തിൽ താമസിക്കുകയും ചെയ്തു. ഇവിടെ പണ്ട് നടന്ന ഭഗവത് ലീലകൾ തന്റെ ഗുരുവായ ഈശ്വരപുരിയിൽ നിന്നും മഹാപ്രഭു കേട്ടിരുന്നു. അതിനാൽ ഗോപിനാഥനെ നിവേദിച്ച പാൽപായസം സ്വീകരിക്കാൻ മഹാപ്രഭു അതീവ താല്പര്യം പ്രകടിപ്പിച്ചു. ആയതിനാലാണ് മഹാപ്രഭു ആ രാത്രി അവിടെ തങ്ങിയത്. ക്ഷീരചോര ഗോപിനാഥ പ്രസിദ്ധ തന്റെ നമ ഭക്തഗണേ കഹേ പ്രഭു സേതാഖ്യാന. ഗോപിനാഥ വിഗ്രഹം ക്ഷീരചോര ഗോപിനാഥൻ എന്ന പേരിൽ വളരെ പ്രശസ്തനായിരുന്നു. ഗോപിനാഥൻ എങ്ങനെയാണ് ഇത്രയും പ്രശസ്തനായതെന്ന കഥ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരോട് വിവരിച്ചു. പൂർവേ മാധവ പുരീരലാഗി ക്ഷീരകൈല ചോരി അതയേവ നാമഹൈല ക്ഷീരചോര ഹരി. പണ്ട് മാധവേന്ദ്രപുരിക്ക് വേണ്ടി ഗോപിനാഥമൂർത്തി ഒരു കലം പാൽപായസം മോഷ്ടിച്ചു. അതിനാൽ ക്ഷീരചോര ഗോപിനാഥൻ എന്ന നാമത്തിൽ അവിടുന്ന് പ്രശസ്തനായിത്തീർന്നു. ഒരിക്കൽ വൃന്ദാവനത്തിലേക്ക് യാത്ര ചെയ്ത ശ്രീ മാധവേന്ദ്രപുരി ഗോവർദ്ധന പർവ്വതത്തിന്റെ അരികിലെത്തി. കൃഷ്ണപ്രേമത്താൽ ഉന്മത്തനായിരുന്ന മാധവേന്ദ്രപുരി ദിനരാത്രങ്ങൾ തിരിച്ചറിഞ്ഞില്ല. അദ്ദേഹം ചിലപ്പോൾ എഴുന്നേറ്റ് നിൽക്കുകയും മറ്റു ചിലപ്പോൾ നിലത്ത് വീഴുകയും ചെയ്തുകൊണ്ടിരുന്നു. താൻ ശരിയായ സ്ഥലത്താണോ അല്ലയോ എന്ന് വിവേചിച്ചറിയാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഗോവർദ്ധനഗിരിയെ പ്രദക്ഷിണം ചെയ്തതിനു ശേഷം മാധവേന്ദ്രപുരി ഗോവിന്ദകുണ്ടത്തിൽ സ്നാനം ചെയ്തു. പിന്നീട് സായാഹ്ന വിശ്രമത്തിനായി അദ്ദേഹം ഒരു വൃക്ഷച്ചുവട്ടിലിരുന്നു. ഗോപാല ബാലകയേക ദുഗ്ധപാണ്ഡലയാം ആസിയാകെ ധരിച്ചു ബലിലഹാസിയാം. അദ്ദേഹം ആ വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുമ്പോൾ അജ്ഞാതനായ ഒരു ഗോപാലക ബാലൻ ഒരു കലം പാലുമായി വരികയും അത് മാധവേന്ദ്രപുരിയുടെ മുന്നിൽ വെച്ച് പുഞ്ചിരിയോടെ ഇപ്രകാരം സംബോധന ചെയ്യുകയും ചെയ്തു. പുരിയെ ദുഗ്ധലയ കരതുമിപാന മാഗിക്കനെ നാഹി ഗാവോ ഹിബ കര ധ്യാനം. അല്ലയോ മാധവേന്ദ്രപുരി, ദയവായി ഞാൻ കൊണ്ടുവന്ന ഈ പാൽ കുടിക്കുക. നിങ്ങൾ ഭക്ഷിക്കാൻ ആഹാരം യാചിക്കാതെ എന്തുകൊണ്ട്? ഏതു തരത്തിലുള്ള ധാന്യമാണ് നിങ്ങൾ ചെയ്യുന്നത്? ഏതു തരത്തിലുള്ള ധ്യാനമാണ് നിങ്ങൾ ചെയ്യുന്നത്? ആ ബാലകന്റെ സൗന്ദര്യം ദർശിച്ച മാധവേന്ദ്രപുരി സന്തോഷവാനും സംതൃപ്തനുമായി തീർന്നു. ബാലകന്റെ മധുരവചനങ്ങൾ ശ്രവിച്ച അദ്ദേഹം തന്റെ വിശപ്പും ദാഹവും എല്ലാം മറന്നു. അപ്പൊ മാധവേന്ദ്രപുരി ഇവിടെ എന്താ പറയാ, രമുണയിൽ എത്തുന്നതിന് മുന്നേ വൃന്ദാവനത്തിൽ ഗോവർദ്ധനത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴും അദ്ദേഹം എന്താ പറയാ, സാധാരണ അവര് മധുക്കരിച്ച് വിഷ എടുത്തിട്ടാണ് അത് ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിക്കുക, അല്ലെ? എന്നാലും മാധവേന്ദ്രപുരി എവിടെയും പോയില്ല. അവിടെ ഇരുന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി.
എന്നാൽ വൈകിട്ടായപ്പോഴും ഒരു കുട്ടി അവിടേക്ക് വരികയുണ്ട് അല്ലെ. ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ, ഗോപാൽ തന്നെയാണ് വന്നിട്ടുള്ളത്, ഒരു കലം പാലുമായിട്ട്. ആ ഭഗവാനെ കണ്ടപ്പോൾ തന്നെ മാധവേന്ദ്രപുരിയുടെ വിശപ്പും ദാഹവും ഒക്കെ തീർന്നു. മാധവേന്ദ്രപുരി ആരാഞ്ഞു, നീ ആരാണ്? എവിടെയാണ് വസിക്കുന്നത്? ഞാൻ ഉപവാസം അനുഷ്ഠിക്കുകയാണെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? ബാലൻ മറുപടി പറഞ്ഞു, ബാലക ഹേ ഗോപ ആമി ഏ ഗ്രാമവാസി അമര ഗ്രാമേ തക്കേഹ നരഹേ ഉപവാസി. ഞാനൊരു ഇടയ ബാലനാണ്, ഈ ഗ്രാമത്തിൽ വസിക്കുന്നു. എന്റെ ഗ്രാമത്തിൽ ആരും ഉപവസിക്കാറില്ല. കേഹ അന്നമാഗി ഗയ കേഹ ദുഗ്ധഹാരാം അയാ ജഗ ജനേം അമി ദിയേതാഹാരം. ഈ ഗ്രാമത്തിൽ ഒരാൾക്ക് മറ്റുള്ളവരോട് ആഹാരം യാചിച്ചു വാങ്ങി ഭക്ഷിക്കാം. ചില ആളുകൾ പാൽ മാത്രം കുടിക്കുന്നു, പക്ഷേ ഭക്ഷണത്തിന് വേണ്ടി ആരോടും ഒന്നും ആവശ്യപ്പെടാത്ത വ്യക്തിക്ക് ഞാൻ ആഹാരം നൽകുന്നു. ജലമെടുക്കാൻ ഇവിടെ വന്ന സ്ത്രീകൾ അങ്ങേ കണ്ടിരുന്നു. അവരാണ് എനിക്ക് ഈ പാൽ നൽകിയതും എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചു. ബാലകൻ തുടർന്നു, എനിക്ക് പശുക്കളെ കറക്കാൻ ഉടനെ പോകണം, പക്ഷേ ഞാൻ മടങ്ങി വന്ന് ഈ കലം തിരികെ വാങ്ങിക്കൊള്ളാം. ഇത് പറഞ്ഞ ബാലകൻ അവിടെ നിന്ന് പോയി. വാസ്തവത്തിൽ ആ ബാലനെ അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. മാധവേന്ദ്രപുരി അത്ഭുത പരവശനായി. പാൽ കുടിച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ആ കലം കഴുകി മാറ്റിവെച്ചു. ബാലൻ പോയ വഴിയിലേക്ക് അദ്ദേഹം നോക്കി, പക്ഷെ ആ ബാലകൻ മടങ്ങി വന്നില്ല. മാധവേന്ദ്രപുരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം രാത്രിയുടെ അന്ത്യത്തിൽ ചെറുതായി മയങ്ങി. അദ്ദേഹത്തിന്റെ ബാഹ്യവൃത്തികൾ നിലച്ചു. സ്വപ്നത്തിൽ മാധവേന്ദ്രപുരി അതേ ബാലകനെ കണ്ടു. ബാലകൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരികയും കൈപിടിച്ചുകൊണ്ട് വനത്തിലെ ഒരു കുറ്റിക്കാട്ടിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ബാലകൻ മാധവേന്ദ്രപുരിയെ കുറ്റിക്കാട് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ കുറ്റിക്കാട്ടിലാണ് വസിക്കുന്നത്. അതുമൂലം കൊടും ശൈത്യത്തിലും മഴയത്തും കനത്ത കാറ്റും പൊള്ളുന്ന ചൂടിലും ഞാൻ അതിയായ ക്ലേശം അനുഭവിക്കും. ദയവായി ഗ്രാമവാസികളുടെ സഹായത്തോടെ എന്നെ ഈ കുറ്റിക്കാട്ടിൽ നിന്നും പുറത്തെടുക്കുക. പിന്നീട് അവരെ കൊണ്ട് എന്നെ പർവ്വതത്തിനു മുകളിൽ മനോഹരമായി പ്രതിഷ്ഠിക്കുക. ആ ബാലൻ തുടർന്നു, ദയവായി ആ പർവ്വതത്തിനു മുകളിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് എന്നെ അവിടെ പ്രതിഷ്ഠിക്കുക. അതിനുശേഷം എന്റെ മേനി ശുദ്ധിയാക്കുന്നതിന് എന്നെ ധാരാളം തണുത്ത ജലത്തിൽ കഴുകുക. ഞാൻ വളരെ നാളുകളായി നിങ്ങളെ നിരീക്ഷിക്കുകയായിരുന്നു. എന്നെ സേവിക്കാൻ മാധവപുരി എപ്പോൾ വരും എന്ന് ചിന്തിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എന്നോടുള്ള പ്രേമാവേശം മൂലമാണ് ഞാൻ നിങ്ങളുടെ സേവനം സ്വീകരിച്ചത്. അപ്രകാരം ഞാൻ ഞാൻ പ്രത്യക്ഷനായി. എന്റെ ദർശനത്താൽ എല്ലാ പതിതാത്മാക്കളും മോചിതരാകും. ഗോവർദ്ധനധാരിയായ എന്റെ നാമം ഗോപാലൻ എന്നാണ്. വജ്രനാൽ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ഞാനാണ് ഇവിടുത്തെ അധികാരി. മുസ്ലിങ്ങളുടെ ആക്രമണം ഉണ്ടായപ്പോൾ എന്റെ പൂജാരി എന്നെ ഈ കുറ്റിക്കാട്ടിൽ ഒളിപ്പിക്കുകയും ആക്രമണം ഭയന്ന് ഓടിപ്പോവുകയും ചെയ്തു. ഇപ്പൊ വൃന്ദാവനത്തിലെ പഴയ കാലങ്ങളിൽ ആ മുസ്ലിം ഭരണാധികാരികളൊക്കെ ആക്രമണങ്ങൾ നടത്തി അവിടെ ക്ഷേത്രങ്ങളൊക്കെ അടിച്ചടക്കുകയും വിഗ്രഹങ്ങളൊക്കെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അവിടുത്തെ പൂജാരി എടുത്തു വെച്ചിട്ടുള്ളതാണ് ഈ വിഗ്രഹം എന്ന് പറയുന്നത്. വൃന്ദാവനത്തിലെ ധാരാളം വിഗ്രഹങ്ങൾ എല്ലാം എന്താ പറയാ, അവരിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും രക്ഷിക്കാനായിട്ട് പൂജാരിമാരും അവിടുത്തെ ഭക്തന്മാരും ഒക്കെ ചേർന്ന് അവിടുത്തെ ധാരാളം വിഗ്രഹങ്ങൾ ജയ്പൂരിലൊക്കെ മാറ്റുകയുണ്ട്. വൃന്ദാവനത്തില് എന്നാൽ രാധാരമൺ വിഗ്രഹം അത് എവിടേക്ക് കൊണ്ടുപോയി, അത് അവിടെ തന്നെ ഒളിപ്പിച്ചു വെക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇവിടെ ഗോപാൽ വിഗ്രഹവും ആ പൂജാരി ഒളിപ്പിച്ചു വെക്കുകയുണ്ടായി. പൂജാരി പോയത് മുതൽ ഞാൻ ഈ കുറ്റിക്കാട്ടിൽ വസിക്കുന്നു. നിങ്ങൾ ഇവിടെ വന്നത് വളരെ നന്നായി. ഇനി വളരെ ശ്രദ്ധയോടെ എന്നെ ഇവിടെ നിന്നും പുറത്തെടുത്താൽ. ഇത്രയും പറഞ്ഞതിന് ശേഷം ആ ബാലകൻ അപ്രത്യക്ഷനായി. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന മാധവേന്ദ്രപുരി ആ സ്വപ്നത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. മാധവേന്ദ്രപുരി വിലപിച്ചു, ഞാൻ കൃഷ്ണനെ നേരിൽ കണ്ടിട്ടും എനിക്ക് അവിടെ നിന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രേമാവേശത്തിൽ നിലത്തുകയും. നേരത്തെ വന്നു അല്ലെ, പാൽക്കലം കൊടുത്തു, പിന്നീട് രാത്രിയിൽ വന്നിട്ട് കൈപിടിച്ചിട്ട് കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു അല്ലെ. എന്നിട്ടും മാധവേന്ദ്രപുരി വരുന്ന എനിക്ക് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. മാധവേന്ദ്രപുരി കുറെ സമയം കരഞ്ഞു. പിന്നീട് അദ്ദേഹം ഗോപാലന്റെ ആജ്ഞ നിറവേറ്റുന്നതിൽ മനസ്സുറപ്പിച്ചു. അപ്രകാരം അദ്ദേഹം സമചിത്തനായി. പ്രഭാത സ്നാനത്തിന് ശേഷം
പ്രഭാത സ്നാനത്തിന് ശേഷം അദ്ദേഹം ഗ്രാമത്തിലേക്ക് ചെല്ലുകയും എല്ലാ ജനങ്ങളെയും വിളിച്ചു കൂട്ടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം അവരോട് ഇപ്രകാരം പറഞ്ഞു: ഈ ഗ്രാമത്തിന്റെ നാഥനായ ഗോവർദ്ധനധാരി കുറ്റിക്കാട്ടിൽ ശയിക്കുന്നു. നമുക്ക് അവിടെ പോയി ഭഗവാനെ പുറത്തെടുക്കാം. ആ കുറ്റിക്കാട് വളരെ നിബിഡമാണ്. മാത്രമല്ല വനത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് പാത തെളിക്കാൻ വെട്ടുകത്തികളും തൂമ്പകളും എടുത്തുകൊള്ളുക. ഇത് കേട്ട ജനങ്ങൾ സന്തോഷപൂർവ്വം മാധവേന്ദ്രപുരിയെ അനുഗമിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അവർ പാത തെളിച്ച് വനത്തിലേക്ക് പ്രവേശിച്ചു. മണ്ണും പുല്ലും മൂടിക്കിടക്കുന്ന വിഗ്രഹം ദർശിച്ചപ്പോൾ അവരെല്ലാം അതിശയിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. വിഗ്രഹം ശുദ്ധിയാക്കി കഴിഞ്ഞപ്പോൾ അവരിൽ ചിലർ പറഞ്ഞു: വിഗ്രഹം വളരെ ഭാരമുള്ളതാണ്, ആർക്കും ഒറ്റയ്ക്ക് നീക്കാൻ കഴിയും. വളരെ ഭാരമുള്ളതിനാൽ ബലിഷ്ഠനായ കുറെ പേർ ഒന്നിച്ചു ചേർന്ന് വിഗ്രഹത്തെ പർവ്വതത്തിന് മുകളിൽ എത്തിച്ചു. മാധവേന്ദ്രപുരിയും അവിടേക്ക് പോയി വലിയ ശില കൊണ്ട് ഒരു സിംഹാസനം നിർമ്മിക്കുകയും വിഗ്രഹം അതിനു മുകളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. താങ്ങിനായി മറ്റൊരു വലിയ ശില വിഗ്രഹത്തിന്റെ പിന്നിൽ സ്ഥാപിച്ചു. ഗ്രാമത്തിലെ ബ്രാഹ്മണ പുരോഹിതന്മാരെല്ലാം നവകുംഭവുമായി അവിടെ ഒന്നിച്ചു ചേരുകയും ഗോവിന്ദകുണ്ടത്തിൽ നിന്നും കുംഭങ്ങളിൽ ജലം കൊണ്ടുവന്ന് അരിച്ചെടുക്കുകയും ചെയ്തു. ഗോവിന്ദകുണ്ടത്തിൽ നിന്നും ജലം നിറച്ച 900 ജലകുംഭങ്ങൾ പ്രതിഷ്ഠയ്ക്കായി കൊണ്ടുവരപ്പെട്ടു. കാഹളങ്ങളുടെയും ചെണ്ടകളുടെയും സംഗീത ശബ്ദങ്ങളും സ്ത്രീകളുടെ ഗാനാലാപനവും ഉണ്ടായിരുന്നു. പ്രതിഷ്ഠോത്സവ വേളയിൽ ചിലർ പാടുകയും ചിലർ നൃത്തമാടുകയും ചെയ്തു. ഗ്രാമത്തിലുണ്ടായിരുന്ന മുഴുവൻ പാലും തൈരും നെയ്യും ഉത്സവത്തിനായി കൊണ്ടുവരപ്പെട്ടു. വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളും മധുരപലഹാരങ്ങളും നാനാവിധ സമ്മാനങ്ങളും അവിടേക്ക് എത്തിച്ചേർന്നു. അവയെക്കുറിച്ചെല്ലാം എത്രത്തോളം എനിക്ക് പറയാൻ കഴിയും. ഗ്രാമവാസികൾ ധാരാളം തുളസിദളങ്ങളും പുഷ്പങ്ങളും നാനാതരം വസ്ത്രങ്ങളും കൊണ്ടുവന്നു. അപ്പോൾ മാധവേന്ദ്രപുരി അഭിഷേകം നിർവഹിച്ചു. മന്ത്രജപത്തിലൂടെ അമംഗളങ്ങളെല്ലാം അകറ്റിയ ശേഷം വിഗ്രഹത്തിന്റെ അഭിഷേകം ആരംഭിച്ചു. ആദ്യം ധാരാളം എണ്ണ പുരട്ടി വിഗ്രഹം തിളക്കമാർന്നതാക്കി. ആദ്യത്തെ അഭിഷേകത്തിന് ശേഷം പഞ്ചഗവ്യവും പഞ്ചാമൃതവും കൊണ്ടും അഭിഷേകം ചെയ്തു. അതിനുശേഷം 100 ജലകുംഭങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള നെയ്യും ജലവും കൊണ്ടുള്ള മഹാസ്നാനവും നിർവഹിച്ചു. മഹാസ്നാനം പൂർത്തിയാക്കിയതിനു ശേഷം വിഗ്രഹത്തെ വീണ്ടും സുഗന്ധമുള്ള എണ്ണ പുരട്ടി ശോഭയാർന്നതാക്കി. ഒടുവിൽ ശംഖ് കൊണ്ട് സുഗന്ധജലം അഭിഷേകം ചെയ്തുകൊണ്ട് ചടങ്ങ് പൂർത്തിയാക്കി. അഭിഷേകത്തിന് ശേഷം വിഗ്രഹത്തിൽ അഴകാർന്ന പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ചന്ദനക്കുഴമ്പും തുളസിദളങ്ങളും സുഗന്ധപുഷ്പമാല്യങ്ങളും ഭഗവത് വിഗ്രഹത്തിൽ അണിയിച്ചു. സ്നാനം പൂർത്തിയാക്കിയതിനു ശേഷം വിഗ്രഹത്തിന് മുന്നിൽ ധൂപദീപാദികൾ തെളിയിക്കുകയും പാൽ, തൈര്, മധുര പദാർത്ഥങ്ങൾ തുടങ്ങിയവ നാനാതരം നിവേദ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ആദ്യം നാനാതരത്തിലുള്ള നിവേദ്യങ്ങളും പിന്നീട് പുതിയ കലങ്ങളിൽ പാനം ചെയ്യാനുള്ള സുഗന്ധമുള്ള ജലവും ആചമന ജലവും അവസാനമായി പലതരത്തിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത താമ്പൂലവും ഭഗവാന് സമർപ്പിച്ചു. അവസാനത്തെ താമ്പൂല സമർപ്പണത്തിന് ശേഷം ഭോഗാരതി അർപ്പിച്ചു. അന്തിമമായി എല്ലാവരും നാനാവിധ പ്രാർത്ഥനകളും പൂർണ്ണമായ ആത്മസമർപ്പണത്തോടെ വിഗ്രഹത്തിന് മുന്നിൽ ദണ്ഡ നമസ്കാരങ്ങളും അർപ്പിച്ചു. വിഗ്രഹപ്രതിഷ്ഠ നടക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞ ഗ്രാമവാസികൾ അവരുടെ അരിയുടെയും പരിപ്പിന്റെയും ഗോതമ്പ് മാവിന്റെയും മുഴുവൻ ശേഖരവും കൊണ്ടുവന്നു. പ്രകാരം മലയുടെ മുകൾ ഭാഗം മുഴുവൻ ഈ പദാർത്ഥങ്ങളാൽ നിറഞ്ഞിരുന്നു. ഗ്രാമവാസികൾ അരിയുടെയും പരിപ്പിന്റെയും മാവിന്റെയും ശേഖരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഗ്രാമത്തിലെ കുശവന്മാർ പാചകത്തിനുള്ള എല്ലാതരം മൺപാത്രങ്ങളും കൊണ്ടുവന്നു. പ്രകാരം പ്രഭാതത്തിൽ പാചകം ആരംഭിച്ചു. 10 ബ്രാഹ്മണർ ഭക്ഷ്യധാന്യങ്ങളും 5 ബ്രാഹ്മണർ പച്ചക്കറി വിഭവങ്ങളും പാചകം ചെയ്തു. വനത്തിൽ നിന്നും ശേഖരിച്ച ചീരയും കിഴങ്ങുകളും കായ്കളും കൊണ്ട് പച്ചക്കറി വിഭവങ്ങൾ തയ്യാറാക്കപ്പെട്ടു. ചിലർ ഉടച്ച പരിപ്പ് കൊണ്ട് ബടായും ബടിയും ഉണ്ടാക്കി. ഈ വിധത്തിൽ ബ്രാഹ്മണർ എല്ലാവിധ ഭക്ഷണങ്ങളും തയ്യാറാക്കി. 5 or 7 ആളുകൾ ചേർന്ന് ധാരാളം ചപ്പാത്തി ഉണ്ടാക്കി. അവയിലെല്ലാം ധാരാളം നെയ്യ് പുരട്ടിയിരുന്നു. അതുപോലെ തന്നെ പച്ചക്കറികൾ, ചോറ്, പരിപ്പ് തുടങ്ങിയവയിലെല്ലാം നെയ്യൊഴിച്ചു. നിലത്ത് വിരിച്ച പുതുവസ്ത്രങ്ങളുടെ മുകളിൽ നിരത്തിയ പ്ലാശിലകളിൽ പാകം ചെയ്ത അന്നം കൂട്ടിവെച്ചു. പാചകം ചെയ്ത ചോറിന്റെ ശേഖരത്തിന് ചുറ്റിനും ചപ്പാത്തികളുടെ ശേഖരമായി അവയ്ക്ക് ചുറ്റിനുമായി വിവിധയിനം പച്ചക്കറി വിഭവങ്ങൾ വ്യത്യസ്ത കലങ്ങളിൽ വെച്ചിരുന്നു. അന്നകൂടം എന്ന് വിളിക്കപ്പെടുന്ന ഇത്തരം ചടങ്ങിൽ ചോറ് ഒരു ചെറിയ കുന്നുപോലെ കുമിച്ചു കൂട്ടുന്നു. പിന്നീട് അത് പ്രസാദമായി വിതരണം ചെയ്യും. അന്നകൂട ചടങ്ങ് ഈ വിധത്തിൽ അനുഷ്ഠിക്കുകയും മാധവേന്ദ്രപുരി എല്ലാ വിഭവങ്ങളും ഗോപാലിനെ നിവേദിച്ചു. ധാരാളം ജലകുംഭങ്ങളിൽ പാനം ചെയ്യാനുള്ള
സുഗന്ധജലം നിറച്ചിരുന്നു. വളരെ നാളുകളായി വിശന്നു കഴിയുന്ന ഭഗവാൻ ഗോപാലൻ തനിക്ക് നിവേദിച്ചതെല്ലാം ഭക്ഷിച്ചു. തനിക്ക് സമർപ്പിച്ചതെല്ലാം ഗോപാലൻ ഭക്ഷിച്ചെങ്കിലും അവിടുത്തെ ഇന്ദ്രിയാതീതമായ കരസ്പർശത്താൽ എല്ലാം മുമ്പുണ്ടായിരുന്നത് പോലെ തന്നെ അവശേഷിച്ചു. എങ്ങനെയാണ് ഗോപാലൻ ഭക്ഷണം മുഴുവൻ ഭക്ഷിക്കുകയും അതേസമയം ഭക്ഷണം അതുപോലെ അവശേഷിക്കുകയും ചെയ്തതെന്ന് മാധവേന്ദ്രപുരി അതീന്ദ്രിയമായി ദർശിച്ചു. ഭഗവത് ഭക്തന്മാർക്ക് ഗുഹ്യമായതൊന്നും തന്നെയില്ല. ഈ അത്ഭുത മഹോത്സവവും ഗോപാല വിഗ്രഹ പ്രതിഷ്ഠയും വെറും ഒരു ദിവസം കൊണ്ട് മാത്രമാണ് ഏർപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ഇതെല്ലാം സാധ്യമായത് ഗോപാലന്റെ പ്രഭാവത്തിലായിരുന്നു. ഭക്തന്മാർക്കല്ലാതെ മറ്റാർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. ശ്രീ മാധവേന്ദ്രപുരി ഗോപാലിന് യാചമന ജലവും ചവക്കാൻ താമ്പൂലം നൽകി. പിന്നീട് ആരതി നിർവഹിച്ചപ്പോൾ എല്ലാ ജനങ്ങളും ജയ ജയ എന്ന് ധ്വനികൾ മുഴക്കി. ഭഗവാന്റെ ശയനത്തിനായി മാധവേന്ദ്രപുരി പുതിയൊരു മഞ്ചം കൊണ്ടുവന്നു. അതിനു മുകളിൽ പുതിയ വസ്ത്രം വിരിച്ച് ശയ്യ തയ്യാറാക്കി. ശയ്യയുടെ 4 വശവും പുൽപ്പായ കൊണ്ട് മറച്ച് ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ചു. അപ്രകാരം അവിടെ ഒരു കിടക്കയും അതിനെ മറയ്ക്കാനായി ഒരു പുൽപ്പായും ഉണ്ടായിരുന്നു. ഭഗവാന് വിശ്രമത്തിനായി കിടക്കയിൽ ശയിപ്പിച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ഭോജനം തയ്യാറാക്കിയ ബ്രാഹ്മണരെല്ലാം വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ഇപ്പോൾ ആബാലവൃദ്ധം ജനങ്ങൾക്കും സമൃദ്ധമായി ഭക്ഷണം നൽകുക. അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങളും ഭോജനത്തിനായി ഇരിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു. ആദ്യം ബ്രാഹ്മണർക്കും ബ്രാഹ്മണ പത്നിമാർക്കും പ്രസാദം നൽകണം. ഗോവർദ്ധന ഗ്രാമത്തിലെ ജനങ്ങൾ മാത്രമല്ല മറ്റ് ഗ്രാമങ്ങളിൽ നിന്നുള്ള ജനങ്ങളും പ്രസാദം ഭക്ഷിച്ചു. അവരും ഗോപാലിനെ ദർശിക്കുകയും അവർക്കും പ്രസാദം നൽകുകയും ചെയ്തു. മാധവേന്ദ്രപുരിയുടെ സ്വാധീനം കണ്ടപ്പോൾ അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം അത്ഭുത സ്തബ്ധരായി. പണ്ട് കൃഷ്ണന്റെ കാലത്ത് നടത്തിയ അതേ അന്നകൂട ഉത്സവം ഇപ്പോൾ മാധവേന്ദ്രപുരിയുടെ കാരുണ്യത്താൽ വീണ്ടും നടത്തുകയാണെന്ന് അവർ കണ്ടു. അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ബ്രാഹ്മണർക്കും മാധവേന്ദ്രപുരി വൈഷ്ണവ സമ്പ്രദായത്തിൽ ദീക്ഷ നൽകുകയും അവരെ വിവിധ സേവനങ്ങളിൽ വ്യാപൃതരാക്കുകയും ചെയ്തു. വിശ്രമത്തിന് ശേഷം മൂർത്തിയെ വൈകുന്നേരം ഉണർത്തുകയും ഭോജ്യവും ജലവും സമർപ്പിക്കുകയും വേണം. ഭഗവാൻ ഗോപാലൻ ഗോവർദ്ധനഗിരിയുടെ മുകളിൽ രക്ഷപ്പെട്ടെന്ന വാർത്ത ദേശത്തിലുടനീളം പ്രചരിച്ചപ്പോൾ അയൽ ഗ്രാമങ്ങളിൽ നിന്നുള്ള എല്ലാ ജനങ്ങളും ഭഗവാനെ ദർശിക്കാൻ. ഒരു ദിവസത്തെ അന്നകൂടം നടത്താൻ അനുവാദത്തിന് വേണ്ടി ഓരോ ഗ്രാമവും സന്തോഷപൂർവ്വം മാധവേന്ദ്രപുരിയോട് യാചിച്ചു. അപ്രകാരം കുറെ കാലത്തേക്ക് ദിവസവും അന്നകൂടം നിർവഹിക്കപ്പെട്ടു. മാധവേന്ദ്രപുരി പകൽ മുഴുവൻ യാതൊന്നും ഭക്ഷിച്ചിരുന്നില്ല. രാത്രിയിൽ വിഗ്രഹ ശയനത്തിന് ശേഷം അദ്ദേഹം പാൽ കൊണ്ടുണ്ടാക്കിയ കുറച്ച് ആഹാരം ഭക്ഷിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ വീണ്ടും വിഗ്രഹ സേവനം ആരംഭിച്ചപ്പോൾ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ ഭക്ഷ്യധാന്യങ്ങളുമായി അവിടെ വന്നു. ഗ്രാമവാസികൾ അവരുടെ ഗ്രാമത്തിലുള്ള മുഴുവൻ ഭക്ഷ്യധാന്യങ്ങളും നെയ്യും തൈരും പാലും ഗോപാലമൂർത്തിക്കായി കൊണ്ടുവന്നു. അടുത്ത ദിവസവും തലേന്നത്തെ പോലെ തന്നെ അവിടെ അന്നകൂടം ഉണ്ടായിരുന്നു. ബ്രാഹ്മണർ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുകയും ഗോപാലനെ അവർ സ്വീകരിക്കും. വ്രജവാസികൾ സ്വാഭാവികമായും കൃഷ്ണപ്രേമമുള്ളവരാണ്. കൃഷ്ണന് വ്രജവാസികളോട് തികച്ചും പ്രേമമുണ്ട്. അതിനാൽ വ്രജഭൂമിയാണ് കൃഷ്ണഭക്തിക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. ഗോപാലനെ ദർശിക്കുന്നതിന് വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് ജനക്കൂട്ടങ്ങൾ വരികയും അവർ മഹാപ്രസാദം സമൃദ്ധമായി ഭക്ഷിക്കുകയും ചെയ്തു. ഭഗവാൻ ഗോപാലന്റെ അത്യുത്കൃഷ്ടമായ രൂപം ദർശിച്ച അവരുടെ എല്ലാ അസന്തുഷ്ടികളും അപ്രത്യക്ഷമാണ്. സമീപത്തുള്ള വ്രജഭൂമിയിലെ ജനങ്ങൾ ഗോപാലന്റെ ആവിർഭാവത്തെപ്പറ്റി അറിയുകയും ആ ഗ്രാമങ്ങളിൽ നിന്നുള്ള എല്ലാ ജനങ്ങളും ഭഗവാനെ കാണാൻ വരികയും ചെയ്തു. അവരെല്ലാം ദിവസം തോറും അന്നകൂട മഹോത്സവം നടത്തി. ഈ വിധത്തിൽ ഗ്രാമങ്ങൾ മാത്രമല്ല മറ്റു ദേശങ്ങളും ഗോപാലന്റെ ആവിർഭാവത്തെപ്പറ്റി അറിഞ്ഞു. അപ്രകാരം എല്ലായിടത്തു നിന്നുമുള്ള ജനങ്ങൾ വിവിധ തരത്തിലുള്ള ഉപഹാരങ്ങളുമായി അവിടേക്ക് വന്നു. മധുരയിലെ വലിയ ധനികരായ ജനങ്ങളും പലവിധത്തിലുള്ള ഉപഹാരങ്ങളുമായി വരികയും അവ ഭഗവാന് മുന്നിൽ ഭക്തിപൂർവ്വം സമർപ്പിക്കുകയും ചെയ്തു.
സ്വർണം, വെള്ളി, വസ്ത്രങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവയുടെ എണ്ണമറ്റ ഉപഹാരങ്ങൾ വന്നു ചേർന്നു. ഗോപാലന്റെ കലവറ ദിവസേന വർദ്ധിച്ചു. രാജവംശത്തിലുള്ള വലിയ ധനികനായ ഒരു ക്ഷത്രിയൻ അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ചിലർ പാചകത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിച്ചു. മറ്റു ചിലർ ചുറ്റുമതിലുകൾ തീർത്തു. വ്രജഭൂമിയിൽ വസിച്ചിരുന്ന ഓരോ കുടുംബവും ഒരു പശുവിനെ വീതം നൽകി. ഈ വിധത്തിൽ ആയിരക്കണക്കിന് പശുക്കൾ ഗോപാലന്റെ സമ്പത്തായി. ഒടുവിൽ ബംഗാളിൽ നിന്ന് 2 സന്യാസി ബ്രാഹ്മണർ വരികയും അവരോട് വളരെ പ്രീതി തോന്നിയ മാധവേന്ദ്രപുരി അവരെ എല്ലാവിധ സൗകര്യങ്ങളും നൽകി വൃന്ദാവനത്തിൽ പാർപ്പിക്കുകയും ചെയ്തു. മാധവേന്ദ്രപുരി അവർക്ക് 2 പേർക്കും ദീക്ഷ നൽകുകയും ഭഗവാൻ ഗോപാലന്റെ നിത്യസേവകാര്യങ്ങളുടെ ചുമതല അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സേവനം അത്യാഡംബരപൂർവ്വം തുടർച്ചയായി നടന്നപ്പോൾ മാധവേന്ദ്രപുരിയുടെ ആനന്ദം വർദ്ധിച്ചു. ഈ വിധത്തിൽ ക്ഷേത്ര സേവനം 2 വർഷം വളരെ ആഡംബരപൂർണമായി നടന്നു. അതിനുശേഷം മാധവേന്ദ്രപുരി ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. മാധവേന്ദ്രപുരിയുടെ സ്വപ്നത്തിൽ ഗോപാലിനെ കണ്ടു. അവിടുന്ന് പറഞ്ഞു, എന്റെ ശരീരത്തിൽ താപം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. ദയവായി എന്നെ കുളിപ്പിക്കുന്നതിന് മലയദേശത്ത് നിന്ന് ചന്ദനത്തടി കൊണ്ടുവന്ന് കുഴമ്പാക്കി എന്റെ ശരീരത്തിൽ ലേപനം ചെയ്യും. പ്രഭുപാദരി ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, അനേകം വർഷങ്ങൾ വനത്തിൽ കുഴിച്ചു മൂടപ്പെട്ട നിലയിലായിരുന്നു ഗോപാല വിഗ്രഹം. വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുകയും ആയിരക്കണക്കിന് കുടം ജലത്താൽ അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തെങ്കിലും അവിടെ നിന്ന് വളരെയധികം ചൂട് അനുഭവപ്പെട്ടു. അതിനാൽ മലയ പ്രവിശ്യയിൽ നിന്നും ചന്ദനത്തടി കൊണ്ടുവരുവാൻ അവിടുന്ന് മാധവേന്ദ്രപുരിയോട് ആവശ്യപ്പെട്ടു. മലയിൽ ഉത്പാദിപ്പിക്കുന്ന ചന്ദനം വളരെ പ്രശസ്തമാണ്. പശ്ചിമഘട്ടത്തിലാണ് ആ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നീലഗിരി മല ചിലപ്പോൾ മലയപർവ്വതം എന്നും അറിയപ്പെടുന്നു. മലയ പ്രവിശ്യയിൽ ഉത്പാദിപ്പിക്കുന്ന ചന്ദനമരത്തെ പരാമർശിക്കാനാണ് മലയജ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ മലയ എന്ന വാക്കുകൊണ്ട് ആധുനിക രാജ്യമായ മലേഷ്യയും പരാമർശിക്കാറുണ്ട്. മുമ്പ് ഈ രാജ്യവും ചന്ദനമരങ്ങൾ ഉത്പാദിപ്പിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ റബ്ബർ മരങ്ങളുടെ ഉത്പാദനമാണ് ആദായകരമെന്ന് അവർ കണ്ടെത്തിയിരിക്കുന്നു. ഒരിക്കൽ മലേഷ്യയിലും വൈദിക സംസ്കാരം പ്രബലമായിരുന്നുവെങ്കിലും ഇപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം മുസ്ലിങ്ങളാണ്. മലേഷ്യ, ജാവ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിൽ വൈദിക സംസ്കാരം നഷ്ടമായിരുന്നു. ജഗന്നാഥപുരിയിൽ ചന്ദനക്കുഴമ്പ് കൊണ്ടുവരിക. ദയവായി വേഗം പോവുക. മറ്റാർക്കും അതിന് സാധിക്കില്ല. നിങ്ങൾ തന്നെ പോവുക. ഇവിടെ ഗോപാൽ വിഗ്രഹം സ്വപ്നത്തിൽ വന്നിട്ട് മാധവേന്ദ്രപുരിയോട് ജഗന്നാഥപുരിയിൽ പോയിട്ട് ചന്ദനം കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുന്നു. ഈ സ്വപ്ന ദർശനത്തിന് ശേഷം മാധവേന്ദ്രപുരി ഭഗവത് പ്രേമത്താൽ ആഹ്ലാദചിത്തനാവുകയും അവിടുത്തെ ആജ്ഞ നിർവഹിക്കുന്നതിന് കിഴക്കുദിക്കിലേക്ക് പുറപ്പെടുകയും ചെയ്തു. പോകുന്നതിന് മുമ്പ് മാധവേന്ദ്രപുരി വിഗ്രഹത്തിന്റെ നിത്യസേവയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അനന്തരം ഗോപാലന്റെ ആജ്ഞ സ്വീകരിച്ച് അദ്ദേഹം ബംഗാളിലേക്ക് പുറപ്പെട്ടു. ശാന്തിപുരത്തുള്ള അദ്വൈതാചാര്യന്റെ ഗൃഹത്തിൽ മാധവേന്ദ്രപുരി എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടമായിരുന്ന ഭഗവത് പ്രേമം കണ്ട് ആചാര്യൻ ആനന്ദചിത്തനായി. അദ്വൈതാചാര്യൻ മാധവേന്ദ്രപുരിയിൽ നിന്നും ദീക്ഷ യാചിച്ചു. അദ്വൈതാചാര്യർ മാധവേന്ദ്രപുരിയിൽ നിന്നും ദീക്ഷ യാചിച്ചു. അവിടുന്ന് ദീക്ഷ നൽകിയതിനു ശേഷം മാധവേന്ദ്രപുരി ദക്ഷിണേന്ത്യയിലേക്ക് പുറപ്പെട്ടു. ദക്ഷിണേന്ത്യയിലേക്ക് പോകുന്നതിനിടയിൽ മാധവേന്ദ്രപുരി രമണയിൽ ഭഗവാൻ ഗോപിനാഥനെ ദർശിച്ചു. ഭഗവാന്റെ രൂപസൗന്ദര്യം ദർശിച്ച മാധവേന്ദ്രപുരി വിഹ്വലനായി. ജനങ്ങൾ സാധാരണയായി വിഗ്രഹത്തെ ദർശിക്കാറുള്ള ക്ഷേത്രാങ്കണത്തിൽ മാധവേന്ദ്രപുരി ഗാനവും നൃത്തവും ചെയ്തു. അനന്തരം അവിടെ ഇരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണനോട് എന്തു ഭോജ്യങ്ങളാണ് അവർ മൂർത്തിക്ക് സമർപ്പിക്കാറുള്ളതെന്ന് അദ്ദേഹം ആരാഞ്ഞു. അവിടുത്തെ മികച്ച ഒരുക്കങ്ങളും ചിട്ടവട്ടങ്ങളും കണ്ട മാധവേന്ദ്രപുരി ആനന്ദചിത്തനായി. ഉത്തമമായ ഭോജ്യങ്ങളാണ് അവിടെ നിവേദിക്കുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. മാധവേന്ദ്രപുരി ചിന്തിച്ചു, ഗോപിനാഥനെ ഏതു തരത്തിലുള്ള ഭോഗങ്ങളാണ് സമർപ്പിക്കുന്നതെന്ന് പുരോഹിതനോട് ചോദിച്ചു മനസ്സിലാക്കണം. അതനുസരിച്ച് നമുക്ക് ഗോപാലിന് അതേ നിവേദ്യങ്ങൾ സമർപ്പിക്കാം. ഇതേക്കുറിച്ച് ബ്രാഹ്മണ പുരോഹിതനോട് ആരാഞ്ഞപ്പോൾ ഗോപിനാഥന് ഏതുതരം ഭോഗങ്ങളാണ് സമർപ്പിക്കുന്നതെന്ന് അദ്ദേഹം വിശദമായി വിവരിച്ചു. ബ്രാഹ്മണ പുരോഹിതൻ പറഞ്ഞു, സായാഹ്നത്തിൽ 12 മൺപാത്രങ്ങളിൽ പാൽപായസം സമർപ്പിക്കുന്നു. അതിന്റെ സ്വാദ് അമൃത തുല്യമായതിനാൽ അതിനെ അമൃത കേളി എന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്?
തന്റെ ആ ഗോപാൽ വിഗ്രഹത്തിന് അല്ലെ, ഗോവർദ്ധനത്തിലുള്ള ഗോപാലിനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ബ്രാഹ്മണരോട് ചോദിക്കേണ്ടായി, ഈ ഗോപിനാഥന് എന്ത് തരത്തിലുള്ള നിവേദ്യങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, അതൊക്കെ പറഞ്ഞു തരികയെന്ന് മാധവേന്ദ്രപുരിക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറഞ്ഞു. ബ്രാഹ്മണൻ പറഞ്ഞു, വൈകുന്നേരം 12 മൺപാത്രങ്ങളിൽ പാൽപ്പായസം നിവേദിക്കുക. അതിന്റെ സ്വാദ് അമൃത തുല്യമായതുകൊണ്ട് അതിനെ അമൃത കേളി എന്ന് വിളിക്കും. ഈ പാൽപായസം ഗോപിനാഥ ക്ഷീരം എന്ന പേരിൽ ലോക പ്രസിദ്ധമാണ്. ലോകത്തിൽ മറ്റൊരിടത്തും ഇത്തരം ഒരു ഭോഗം സമർപ്പിക്കപ്പെടുന്നില്ല. മാധവേന്ദ്രപുരി ബ്രാഹ്മണനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ പായസം വിഗ്രഹത്തിന് മുന്നിൽ നൈവേദ്യത്തിനായി സമർപ്പിച്ചു. ഇത് കേട്ട മാധവേന്ദ്രപുരി ഇപ്രകാരം ചിന്തിച്ചു, ഞാൻ ആവശ്യപ്പെടാതെ തന്നെ അല്പം പായസം എനിക്ക് ലഭിച്ചാൽ അതിന്റെ രുചി അറിയാനും എന്റെ ഗോപാലിന് ദേവി വിഭവം തയ്യാറാക്കാനായി നിവേദിക്കാനും കഴിയുമായി. എന്തിനു വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്? തന്റെ വിശപ്പ് തീർക്കാനല്ല അല്ലെ, അതിന്റെ ടേസ്റ്റ് അങ്ങ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലുള്ള ഒരു പാൽപായസം ഉണ്ടാക്കിയിട്ട് എന്റെ ഗോപാലനും നിവേദിക്കാമായിരുന്നു എന്ന് ആഗ്രഹിച്ചു. അവരോട് ചോദിക്കാത്ത അവരെ തരികയാണെങ്കിൽ അല്ലെ, അതാണ് ഇവിടെ പറയുന്നത്. ആയാചിത ക്ഷീര പ്രസാദ അല്പയതിപായ് സ്വാദ ജാനി തൈച്ച ക്ഷീര ഗോപാലകായ്. ഞാൻ ആവശ്യപ്പെടാതെ തന്നെ അല്പം പാൽപായസം എനിക്ക് ലഭിച്ചാൽ അതിന്റെ രുചി അറിയാനും എന്റെ ഗോപാലന് ഇതേ വിഭവം തയ്യാറാക്കി നിവേദിക്കാനും കഴിയുമായിരുന്നു. ഓ എന്താ പറയാ, മാധവേന്ദ്രപുരി അവരോട് ചോദിക്കുന്നില്ല അല്ലെ, അവര് തന്നെ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ രുചി അറിഞ്ഞിട്ട് ഇതുപോലെ ഒരെണ്ണം ഗോപാലനും ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു. പായസം രുചിക്കണമെന്ന ആഗ്രഹം തോന്നിയതിൽ മാധവേന്ദ്രപുരി ലജ്ജിക്കുകയും തൽക്ഷണം ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കുകയും ചെയ്തു. അപ്പോൾ നിവേദിച്ചടങ്ങ് അവസാനിക്കുകയും ആരതി ആരംഭിച്ചു. പിന്നീട് മാധവേന്ദ്രപുരി ഓർത്തു, ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളത്? ഭഗവാന് നിവേദിച്ചിട്ടുള്ള ആ പായസം രുചിക്കണം എന്ന് തോന്നി അല്ലെ. ഭക്തന്മാര് പ്രസാദം പോലും ആഗ്രഹിക്കില്ല. ഇവിടെ ഭഗവാൻ എന്നാൽ അതെടുത്ത് മാറ്റിവെക്കുന്നുണ്ട് അല്ലെ. ആരതി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മാധവേന്ദ്രപുരി ഭഗവാനെ നമസ്കരിച്ച് ക്ഷേത്രത്തിൽ നിന്ന് പോയി. അദ്ദേഹം ആരോടും ഒന്നും പറഞ്ഞില്ല. ശ്രീ മാധവേന്ദ്രപുരി യാചിക്കാറില്ലായിരുന്നു. അദ്ദേഹം ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനും ഉദാസീനനുമായിരുന്നു. യാചിക്കാതെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും നൽകിയാൽ അദ്ദേഹം അത് ഭക്ഷിക്കും, അല്ലാത്ത പക്ഷം ഉപവസിക്കും. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഇതാണ് പരമഹംസ തലം, ഒരു സന്യാസിയുടെ ഏറ്റവും ഔന്നിത്യമാർന്ന അവസ്ഥ. ഒരു സന്യാസിക്ക് ഭക്ഷണം ശേഖരിക്കാൻ വീടാന്തരം ഭിക്ഷയാചിക്കാം. പക്ഷേ അയാചിത വൃത്തി അഥവാ അജകര വൃത്തി സ്വീകരിച്ച ഒരു പരമഹംസൻ ഭക്ഷണത്തിന് വേണ്ടി ആരോടും ഭിക്ഷയാചിക്കില്ല. ആരെങ്കിലും സന്നദ്ധതയോടെ ഭക്ഷണം നൽകിയാൽ അദ്ദേഹം ഭക്ഷിക്കുന്നു. അയാചിത വൃത്തി എന്നാൽ യാചിക്കാതിരിക്കുന്നത് ശീലമാക്കിയ എന്നർത്ഥം. ഭക്ഷണം നേടാൻ യാതൊരു പരിശ്രമവും നടത്താതെ ഭക്ഷണം സ്വയം വായിൽ വന്ന് കയറാൻ കാത്തു കഴിയുന്ന പെരുമ്പാമ്പിനോട് ഉപമിക്കാവുന്നതാണ് അജകര വൃത്തി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു പരമഹംസൻ ആഹാര നിദ്രാദികളിൽ പോലും ശ്രദ്ധിക്കാതെ ഭഗവാന്റെ സേവനത്തിൽ മാത്രം മുഴുകി കഴിയുന്നു. ഷഡ് ഗോസ്വാമിമാരെ പറ്റി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, നിദ്രാഹാര വിഹാരകാരജിതോ. പരമഹംസ തലത്തിൽ ഒരുവൻ ആഹാരം, നിദ്ര, ഇന്ദ്രിയ സുഖം എന്നിവയുള്ള ആസക്തിയെ കീഴടക്കും. അത്തരമൊരുവൻ വിനീതനും സൗമ്യനുമായ ഒരു സന്യാസിയായി രാപകൽ ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. മാധവേന്ദ്രപുരി ഈ പരമഹംസ തലം പ്രാപിച്ചു. നാവിനെ അല്ലെ, ആ നാവിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാവുന്നത്. ഭക്ഷണം അല്ലെ, അത് ആവശ്യത്തിന് മാത്രം കഴിക്കുക എന്ന് പറയുന്നത് നമ്മളെ ഈ ശരീരത്തിന് ആത്മാവും ശരീരവും ഒന്നിച്ച് കൊണ്ടുപോകാനായിട്ട് ആ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അത്ര മാത്രം കഴിക്കുക അല്ലെ. അമിതമായിട്ട് കഴിക്കുന്നവർക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, അമിതമായിട്ട് ഭക്ഷിക്കുന്നവർക്കും അമിതമായിട്ട് ഉറങ്ങുന്നവർക്കൊന്നും ഒരു യോഗിയായിട്ട് മാറാനായിട്ട് സാധിക്കില്ല. അപ്പോ ഇവരൊക്കെ പരമഹംസ തലത്തിലുള്ളതാണ് പ്രഭുപാദർ എന്ന് പറയുന്നത്. പ്രഭുപാദർ തന്നെ നോക്കിയാലും പ്രഭുപാദരും എന്താ പറയാ, രാത്രി കാലങ്ങളിലൊന്നും ഉറങ്ങുകയുണ്ടായിരുന്നില്ല. ഒരിക്കലും ഒരു ശിഷ്യൻ പ്രഭുപാദർ 1 മണിയിലും 2 മണിയിലും ഒക്കെ ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ അദ്ദേഹത്തെ പ്രഭുപാദര് വിളിക്കുകയുണ്ടായി. പ്രഭുപാദരോട് ചോദിച്ചു, നീ ഉറങ്ങിയില്ല? ഇല്ല, ഞാൻ ഉറങ്ങിയില്ല. അങ്ങും
ഉറങ്ങിയില്ല എന്നിട്ട് പ്രഭുപാദര് പറയുകയുണ്ടായി. ആ പ്രഭുപാദര് പറഞ്ഞു, നിനക്ക് ഇന്നലെ ഉറങ്ങാതെ നിന്നൂടെ എന്ന് പറഞ്ഞു. രാത്രി എന്തിനാ ഉറങ്ങുന്നത്? അപ്പൊ അദ്ദേഹം പറയുകയുണ്ടായി, അങ്ങ് പരമഹംസനാണ്, അങ്ങക്ക് അത് സാധിക്കും, എന്നാൽ എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ പ്രഭുപാദര് പറഞ്ഞു, എന്തുകൊണ്ട് സാധിക്കില്ല? നിനക്കും പരമഹംസനാണോ എന്ന് പറയുകയില്ല. അപ്പോ പ്രഭുപാദർ അതുപോലെ ആയിരുന്നു. ഗോസ്വാമിമാരൊക്കെ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ ആഹാരം, നിദ്ര, ഇതൊക്കെ കൺട്രോൾ ചെയ്തിട്ടായിരുന്നു കഴിഞ്ഞാൽ അല്ലെ. 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് ബാക്കി മുഴുവൻ സമയവും ഗ്രന്ഥങ്ങളൊക്കെ അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു എന്താ പറയാ, പരമഹംസത്തിലുള്ള ഭക്തൻ ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കില്ല. അവര് എന്താ പറയാ, മതക്കരി ചെയ്യാനായിട്ട് വീടുകളിൽ പോവുക പോലും ഇല്ല എന്ന് പറയും. ആരെങ്കിലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാല് കഴിക്കും അല്ലെ. അത് തന്നെയാണ് മാധവേന്ദ്രപുരി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എവിടെയും പോവാത്തത് കൊണ്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ വന്നിട്ട് ആ പാൽക്കുടവുമായിട്ട് വന്നിട്ട് കൊടുക്കിണ്ടല്ലേ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, അനന്യച്ചിന്റെ എന്തോമാം യേചന പരിഭാസ നിത്യാഭിയുക്താനം യോഗക്ഷേമം. ഭഗവാനെ അനന്യ ചിന്തയെന്തോ, എല്ലാ സമയവും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരുടെ യോഗവും ക്ഷേമവും ഒക്കെ ഭഗവാൻ വഹിക്കും എന്ന് പറയുന്നത്. ഭഗവാൻ വഹിച്ചു കൊണ്ടുവന്ന് ഒരു കലം പാല് വഹിച്ചു കൊണ്ടുവന്നിട്ട് മാധവേന്ദ്രപുരിക്ക് നൽകുന്നുണ്ട്. മാധവേന്ദ്രപുരിയെ പോലുള്ള ആ ഒരു പരമഹംസൻ എല്ലായ്പ്പോഴും ഭഗവാന്റെ പ്രേമസേവനത്തിൽ സംതൃപ്തനാകും. വിശപ്പിനും ദാഹത്തിനും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വിഘാതം ഉണ്ടാക്കാനും കഴിയില്ല. ഭഗവാന് സമർപ്പിച്ചിരുന്ന പായസം അല്പം രുചിക്കണമെന്ന് ആഗ്രഹിച്ച അദ്ദേഹം ഭഗവാന് സമർപ്പിച്ചു കൊണ്ടിരുന്നത് ഭക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചതിലൂടെ താൻ അപരാധം ചെയ്തതായി സ്വയം കരുതി. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു ഭഗവാന്റെ നിവേദ്യത്തെ കുറിച്ച്. ഭഗവാന് സമർപ്പിക്കാനുള്ള നിവേദ്യം പാചകമുറിയിൽ നിന്നും ഗർഭഗൃഹത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് മൂടിയിരിക്കണമെന്ന് ഉപദേശിക്കപ്പെടും. അപ്പോൾ അന്യർ അത് കാണാനിടയാകില്ല. ഭക്തിയുടെ സേവനത്തിന്റെ വ്യവസ്ഥാപിതമായ ഉന്നത തത്വങ്ങൾ പിന്തുടരുന്നത് ശീലിച്ചിട്ടില്ലാത്തവർ ആ ഭക്ഷണം ഭുജിക്കാൻ ആഗ്രഹിച്ചേക്കാം. അതൊരു അപരാധമാണ്. അതുകൊണ്ട് ആർക്കും അത് കാണാൻ പോലും അവസരം നൽകരുത്. എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിക്കുമ്പോൾ നിർബന്ധമായും അനാവരണം ചെയ്തിരിക്കണം. വിഗ്രഹത്തിന് മുന്നിൽ നിവേദ്യവും ഭക്ഷണം തുറന്ന നിലയിൽ കണ്ടപ്പോൾ തന്റെ ഗോപാലന് വേണ്ടി അതുപോലൊരു പാൽപായസം തയ്യാറാക്കുന്നതിന് അതല്പം രുചിച്ചു നോക്കാൻ മാധവേന്ദ്രപുരി ആഗ്രഹിച്ചു. അങ്ങേയറ്റം നിഷ്ഠയുള്ളവനായിരുന്നതിനാൽ ഇതൊരു അപരാധമായി അദ്ദേഹം കണക്കാക്കി. പരിണിത ഫലമായി അദ്ദേഹം ആരോടും ഒന്നും ഉരിയാടാതെ ക്ഷേത്രത്തിൽ നിന്നും പോയി. പരമഹംസനെ അതിനാൽ വിജിത ഷഡ്ഗുണ എന്ന് വിളിക്കുന്നു. അയാൾ നിർബന്ധമായും കാമക്രോധ ലോഭം മോഹം മാത്സര്യം ക്ഷുധാതൃഷ്ണ വിശപ്പും ദാഹവും എന്നിവകളെ കീഴടക്കണം. പ്രഭാതർ ഇവിടെ ഭഗവാന് നിവേദ്യങ്ങളെ സമർപ്പിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ മൂടിയിട്ട് കൊണ്ടുപോകണം പറയുന്നു, തുണിയൊക്കെ ഇട്ട്. അത് നമ്മൾ നോക്കാൻ തന്നെ പാടില്ല എന്ന് പറയും. തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹങ്ങൾ തോന്നും അല്ലെ, അതുകൊണ്ട് അത് നോക്കരുത് എന്ന് പറയും. ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയതിന് ശേഷം മാത്രമേ പൂജാരി ആ തുണിയൊക്കെ മാറ്റിയിട്ട് ഭഗവാനെ നിവേദിക്കും. അപ്പൊ ഇവിടെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു അല്ലെ, എന്തിനു വേണ്ടിയിട്ടാണ്? സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്കല്ല. അതുപോലെ ഒരെണ്ണം ഗോപാലിന് ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മാധവേന്ദ്രപുരി ആഗ്രഹിച്ചത്. എങ്കിലും അത് അപരാധമായിട്ടിരിക്കുന്നു. ക്ഷേത്രത്തിൽ നിന്ന് പോയ മാധവേന്ദ്രപുരി ഈ ഗ്രാമത്തിലെ ആളൊഴിഞ്ഞ അങ്ങാടിയിൽ ചെന്നിരുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം ജപിക്കാൻ തുടങ്ങി. ആ സമയം ക്ഷേത്രത്തിൽ പൂജാരി ഭഗവാനെ വിശ്രമത്തിനായി ശയിപ്പിച്ചു. മാധവേന്ദ്രപുരി അപരാധമായതുകൊണ്ട് തന്നെ ആ ക്ഷേത്രം വിട്ടിട്ട് ദൂരെ ഒരു ദിക്കിലേക്ക് പോവുകയുണ്ടായത്. നിത്യകൃത്യങ്ങൾക്ക് ശേഷം പൂജാരി ഉറങ്ങാൻ പോയി. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഗോപിനാഥൻ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: ഉടഹ പൂജാരിക്കാര ദ്വാരവിമോചന ക്ഷീരയേക രാക്കിയാച്ചി സന്യാസി കാരണ. പൂജാരി, എഴുന്നേറ്റ് ക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കൂ. മാധവേന്ദ്രപുരി എന്ന സന്യാസിക്ക് വേണ്ടി ഞാൻ ഒരു കലം പാൽപായസം മാറ്റിവെച്ചിട്ടുണ്ട്. ദഡാരാഞ്ജലി ഡക്ക ഏകശീരഹയ തൊമാരന ജാനിലതഹ അമാരമായ. ഈ പാൽപായസം എന്റെ തിരശ്ശീലയ്ക്ക് പിന്നിലാണ്. എന്റെ മായയാൽ നിനക്കത് കാണാൻ കഴിഞ്ഞു.
ഇപ്പൊ 12 പാത്രങ്ങളിൽ ആ പൂജാരി പാൽപായസം വെച്ചപ്പോഴേ അതിൽ നിന്നും ഒരെണ്ണം ഭഗവാൻ എടുത്തിട്ട് മാറ്റിയിട്ട് ഭഗവാന്റെ പുറകിൽ വെക്കുകയുണ്ട്. ഇപ്പൊ 11 എണ്ണം എടുത്തിട്ട് പോയി. എന്നാൽ പൂജാരിക്ക് ആ ഭഗവാന്റെ മായാശക്തി കൊണ്ട് കാണാനായിട്ട് അറിയാനായിട്ട് സാധിച്ചു. മാധവപുരി സന്യാസി ആച്ചെഹാടാത്തെ വാസിയ ശീഘ്രദേഹലായ. മാധവേന്ദ്രപുരി എന്ന് നാമമുള്ള ഒരു സന്യാസി ആളൊഴിഞ്ഞ അങ്ങാടിയിൽ ഇരിക്കുന്നുണ്ട്. വേഗം ആ പാൽപായസം എടുത്ത് അയാൾക്ക് നൽകുക. സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന പൂജാരി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സ്നാനം ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ചിന്തിച്ചു. സ്നാനത്തിന് ശേഷം അദ്ദേഹം ക്ഷേത്രവാതിൽ തുറന്നു. ഗോപിനാഥൻ പറഞ്ഞ പോലെ തിരശ്ശൂലേക്ക് പിന്നിൽ നിന്നും അദ്ദേഹത്തിന് പാൽപായസം ലഭിച്ചു. അദ്ദേഹം ആ കലം നീക്കിയ ശേഷം അത് സൂക്ഷിച്ച സ്ഥലം തുടച്ച് വെടിപ്പാക്കി. അതിനുശേഷം ക്ഷേത്രത്തിന് പുറത്തേക്ക് പോയി. ദ്വാരദീയ ഗ്രാമേ ഗേല സേ ശിരലയ ഹാട്ടെ ഹാട്ടെ ബുലെ മാധവ പുരി കെ ചാഹിയ. അദ്ദേഹം ക്ഷേത്രത്തിന്റെ വാതിലടച്ച് പാൽപായസവുമായി ഗ്രാമത്തിലേക്ക് പോയി. ഓരോ കടയിലും അദ്ദേഹം മാധവേന്ദ്രപുരിയെ അന്വേഷിച്ചു. ക്ഷീരലഹാര നാമ മാധവപുരി തൊമലാഗി ഗോപിനാഥ ക്ഷീര കൈലച്ചൂരി. പാൽപായസവും എടുത്ത് പൂജാരി വിളിച്ചു ചോദിച്ചു, മാധവേന്ദ്രപുരി എന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാൽപായസം സ്വീകരിക്കൂ. ഇത് ഗോപിനാഥൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒളിപ്പിച്ചു വെച്ചതാണ്. ഇവിടെ അപരാധമായിട്ട് അവിടെ നിന്ന് വിട്ടുപോവുകയുണ്ടായിട്ടില്ലേ മാധവേന്ദ്രപുരി. ആ ക്ഷേത്രം വിട്ടിട്ട് ദൂരേക്ക് പോയിട്ടുണ്ട്. എന്നാൽ എന്താ സംഭവിച്ചത്? ഭഗവാൻ പാൽപായസവും എടുത്തിട്ട് പൂജാരിയെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അയക്കുകയുണ്ടായി അല്ലെ. അദ്ദേഹം മാർക്കറ്റുകളിലൊക്കെ വിളിച്ച് ചോദിക്കുകയുണ്ടായി, എവിടെയാണ് മാധവേന്ദ്രപുരി എന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നിട്ട് ഈ പാൽപായസം സ്വീകരിക്കണം. ഇത് ഗോപിനാഥൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കട്ടുവെച്ചിട്ടുള്ളതാണ്, ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളതാണ്, ഇത് നിങ്ങൾക്ക് തരാൻ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇതില് കുറച്ചുകൂടി ശ്ലോകങ്ങളുണ്ട്. നമുക്ക് ഇന്നത്തെ ദിവസം തീരില്ല. അതിന്റെ നോക്കട്ടെ. 213 ശ്ലോകങ്ങളുണ്ട്. ഇനി ഒരു 80ഓളം ശ്ലോകങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. चैतन्य चरितामृतम की जय, कृष्णदास कविराज प्रसाद जय, प्रभुपाद महाराज जय, निताय गौर प्रेमानंदे, हरे हरे कृष्ण. ഇനി ധാരാളം ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ലീലകൾ പറയുന്നുണ്ട്. സാക്ഷി ഗോപാലിന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. തന്നെ അടുത്ത നാളത്തെ അദ്ദേഹത്തില് ബാക്കി മാധവേന്ദ്രപുരിക്ക് പാൽപായസം കൊടുത്തിട്ടുള്ള ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് നെക്സ്റ്റ് ആവാം. വാഞ്ചാകൽപതരൂപശ്യ കൃപാസിന്ധുഭ്യോ ബലിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ, ശ്രീ പ്രഭുപാദ് ജയ, പരമരാജ് ജയ, നിതായ ഗൗരപ്രേമാനന്ദേ.